നമ്മുടെ ഇന്നത്തെ യാത്ര പരുന്തുംപാറയിലേക്കാണ്. ഇത് വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടം. കോട്ടയം കുമളി റൂട്ടിൽ മുറിഞ്ഞപുഴയ്ക്കും കുട്ടിക്കാനത്തിനും ഇടയിലായിട്ടാണ് ഈ വെള്ളച്ചാട്ടമുള്ളത്. ചെറിയൊരു ചാറ്റമഴയും നല്ല കോടമഞ്ഞുമുണ്ടെങ്കിൽ ഒരു രക്ഷയുമില്ലാത്ത വൈബായിരിക്കും ഇവിടം കാണാൻ. ഇവിടുന്ന് നമ്മൾ നേരെ കുട്ടിക്കാനത്തേക്കാണ് പോകുന്നത്. ഇത് കുട്ടിക്കാനം പൈൻ ഫോറസ്റ്റ്. കുട്ടിക്കാനം കുമളി റൂട്ടിൽ കുട്ടിക്കാനത്ത് നിന്ന് ഏകദേശം 4 കിലോമീറ്റർ മാറിയാണ് ഈ പൈൻ ഫോറസ്റ്റ് ഉള്ളത്. ഏകദേശം 100 ഏക്കറോളം വരുന്നൊരു പൈൻ ഫോറസ്റ്റാണിത്. ചില സമയങ്ങളിൽ ഇവിടെ കോടമഞ്ഞ് വരാറുണ്ട്. അപ്പം ഇവിടെ കാണാൻ പ്രത്യേകം ഒരു വൈബ് തന്നെയാണ്. എൻട്രി ഫീസും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഫാമിലി ആയിട്ട് വന്ന് കുറച്ചു നേരം അടിച്ച് പൊളിച്ച് പോകാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണിത്. ഈ പൈൻ ഫോറസ്റ്റിനുള്ളിൽ നമുക്ക് ധാരാളം പക്ഷികളെ കാണുവാൻ സാധിക്കും. കൂടാതെ ചീവീടിൻ്റെ കരച്ചിലും ധാരാളമായി കേൾക്കാം. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം പരുന്തുംപാറയിലേക്ക് വീണ്ടും യാത്ര തുടങ്ങി. പരുന്തുംപാറയിലേക്കുള്ള യാത്രയിൽ നമുക്ക് ധാരാളം തേയിലത്തോട്ടങ്ങൾ കാണാൻ സാധിക്കും. അങ്ങനെ നമ്മൾ പരുന്തുംപാറയിലെത്തി. ഇടുക്കി ജില്ലയിലെ പീരുമേട് താലൂക്കിലെ ഒരു പ്രകൃതിരമണീയമായ സ്ഥലമാണ് പരുന്തുംപാറ. പീരുമേട്ടിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ മാറിയാണ് പരുന്തുംപാറ സ്ഥിതി ചെയ്യുന്നത്. പരുന്തുംപാറയുടെ ഭംഗി എന്ന് പറയുന്നത് ഈ കാണുന്ന മൊട്ടക്കുന്നുകളും ടാഗോർ പാറയുമാണ്. ഏത് സമയവും ഇവിടെ കോടമഞ്ഞ് വന്ന് മൂടാം. ഈ കാണുന്നതാണ് ടാഗോർ ഹെഡ്. മഹാകവി രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ശിരസ്സുമായി സാമ്യമുള്ളതുകൊണ്ടാണ് ഇത് ടാഗോർ പാറ എന്നറിയപ്പെടുന്നത്. ഇവിടെ വരുന്ന സഞ്ചാരികളിൽ കുറച്ച് സാഹസികത ഇഷ്ടപ്പെടുന്നവർ താഴെ ടാഗോർ ഹെഡിലേക്ക് നടക്കാറുണ്ട്. ഞാനും താഴേക്ക് നടക്കാമെന്ന് കരുതി. ആ കാണുന്ന മലയുടെ മുകളിൽ നിന്നാണ് നമ്മൾ താഴേക്ക് നടന്നിറങ്ങിയത്. നടന്നതിൽ കുറച്ച് റിസ്ക് ആയിട്ട് തോന്നിയത് ഇവിടെ ഇറങ്ങി പോകാനാണ്. മഴയുണ്ടെങ്കിൽ നല്ല റിസ്ക് ആയിരിക്കും താഴേക്ക് ഇറങ്ങാൻ. കാരണം പാറയാണ്, തെന്നാൻ സാധ്യതയുണ്ട്. കാലൊന്ന് തെന്നിയാൽ നേരെ കുഴിയിലേക്ക് തന്നെ പോവും. ഇത് ടാഗോർ ഹെഡിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. താഴേക്ക് 2 സൈഡും കുഴികളാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. താങ്ക് യു.